ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പോകുന്നത് വെക്സ്ഫോർഡിലുള്ള ഒരു ആപ്പിൾ ഫാമിലേക്കാണ്. ഡബ്ലിനിൽ നിന്ന് 1.5 മണിക്കൂർ ദൂരം മോട്ടോർ വേയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വെക്സ്ഫോർഡിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ ഫാം അറിയപ്പെടുന്നത് ബാലിക്രോസ് എന്നാണ്. ഇവിടെ എല്ലാ സാറ്റർഡേയും സൺഡേയും സമ്മർ ടൈമിൽ, അതായത് ഓഗസ്റ്റിൽ, ഈ ഒരു ഫാം പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു ആപ്പിൾ ഫാമിലാണ്. വെക്സ്ഫോർഡിലുള്ള ഒരു ആപ്പിൾ ഫാമാണിത്. പ്രധാനമായ റെഡും ഗ്രീനും ആപ്പിളാണ് ഗ്രോ ചെയ്യുന്നത്. പിന്നെ വേറെ വെറൈറ്റീസും ഉണ്ട്. പിന്നെ ചില ബെറീസ് ഉണ്ട്, പിന്നെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, കുറച്ച് ആനിമൽസ് ഉണ്ട്. എല്ലാം കൂടെ ചേർന്ന ഒരു ബിഗ് ഫാമാണിത്. അപ്പോൾ ഇപ്പോൾ ആപ്പിൾ ഗ്രോ ചെയ്ത് വരുന്ന ഒരു സമയമാണിപ്പോൾ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ചുമന്ന ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ. അപ്പോൾ നമുക്കിപ്പം മെയിനായിട്ട് ഇവിടുന്ന് കാണാവുന്നത് റെഡ് ആപ്പിളും ഗ്രീൻ ആപ്പിളുമാണ്. അപ്പം ധാരാളം വളർന്നിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്നത് ഒരു കുറച്ച് ദിവസത്തോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇത് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടെ ധാരാളമായിട്ട് ഈ തോട്ടം മുഴുവനും പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ് റെഡ് ആപ്പിളും ഗ്രീൻ ആപ്പിളും. Thank you.
ഈ ഫാമിനോട് ചേർന്ന് തന്നെ അതിൻ്റെ ആപ്പിൾ വെച്ചുണ്ടാക്കുന്ന പ്രോഡക്ട്സ് നമുക്ക് അവിടെ നിന്ന് വാങ്ങാനായിട്ട് അവൈലബിളാണ്. ജാം, ജ്യൂസ് അല്ലെങ്കിൽ അതിൻ്റെ പല കാര്യങ്ങൾ അവർ ഉണ്ടാക്കി അത് സെല്ല് ചെയ്യുന്നുണ്ട്. ഈ ഫാമിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഒരു നല്ല ഒരു നദി ഒഴുകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കനാൽ പോലത്തെ ഒരു സംഭവമാണ് ഒഴുകുന്നത്. ധാരാളം വഴി നടക്കാനുണ്ട്. നടന്ന് നടന്ന് കാല് വേദന എടുക്കും. ഇവിടെ അടിപൊളി ഐസ്ക്രീമിൻ്റെയും കൂൾ ഡ്രിങ്ക്സിൻ്റെയും ക്രിസ്പിൻ്റെയും ഒരു നല്ല വണ്ടിയുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഐസ്ക്രീം മേടിച്ചു. നിങ്ങൾ ഈ ആപ്പിൾ ട്രീയും ആപ്പിളും എല്ലാം കണ്ട് ആസ്വദിച്ചെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ.